ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലാണ് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തു വരുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയൽ. ഇപ്പോഴത്തെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയൽ ഇന്നത്തെ ഏറ്റവും പുതിയ എഡിറ്റഡ് എപ്പിസോഡ് പുറത്തു തരിക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പറയാൻ പോകുന്നത് സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയാണ്. ഇന്നലെ സീരിയലിൽ നമ്മൾ കണ്ടതാണ് കഥയും കാര്യഘട്ടവും മാറിയ സ്വാതന്ത്ര്യം കുടുംബം. അതായത് 5 വർഷങ്ങൾക്ക് ഇപ്പോഴുള്ള ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള സ്വാതന്ത്ര്യ കുടുംബത്തെയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുക. എങ്കിൽ 5 വർഷത്തിന് ഇപ്പോൾ ഇവർക്ക് എന്തൊക്കെ ഉയർച്ചകളുണ്ടായോ അതിനും ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകര്. ഇന്ന് എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ദൈവീട്ടുമായിട്ട് വഴക്കടിക്കുന്ന ഹരിയെയും അവടൊപ്പം അപ്പുവിനെയായിരുന്നു. അതായത് ഹരിയും അപ്പു ഓഫീസിലേക്ക് പോകുമ്പോൾ ദൈവീട്ടി വഴക്കിടുകയായിരുന്നു. അവർ ഓഫീസിൽ പോയ ശേഷം ദേവി ദേവൂട്ടി യൂണിഫോം ഒക്കെ ഇട്ട് അണിയിച്ചൊരുക്കി ഭാര്യയുടെ കൂടെ സ്കൂളിലോട്ട് അയക്കായിരുന്നു. ദേവൂട്ടി സ്കൂളിൽ പോയ ശേഷം ദേവിക്ക് വീട്ടിൽ ഒറ്റയ്ക്കായതുപോലെ തോന്നിക്കായിരുന്നു. അതിനുശേഷം കാണാൻ സാധിക്കുന്നത് നമ്മുടെ ശിവന്റെ വീട്ടുപുരയാണ്. ശിവന്റെ വീട്ടുപുരയൊക്കെ വളർന്ന് വലിയൊരു ഹോട്ടലൊക്കെ ആയിട്ട് മാറിയിരിക്കുകയാണ്. രാവിലെ തന്നെ കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് ശിവനും അച്ഛനെയും പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് രാവിലെ ഒരു അമ്മച്ചി വരികയും അമ്മച്ചിയുടെ പ്രാരാബ്ദം പറയുകയും അമ്മച്ചിയുടെ ഇന്ന് കൈനീട്ടം വാങ്ങിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം ശിവൻ പറയുകയും ചെയ്യുന്നുണ്ട് ആ അമ്മച്ചി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്തൊക്കെയുള്ള അവരുടെ കൈനീട്ടം വാങ്ങിച്ചുകൊണ്ട് ഇന്ന് നല്ല കച്ചവടം നടക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴാണ് അങ്ങോട്ട് ഒരാൾ കയറി വരുന്നത്. അപ്പം അതൊരു മുതലാളിയായിരുന്നു. മുതലാളി പറയുന്നത് ഒരു കാറ്ററിംഗ് സർവീസിന്റെ ഓർഡർ കൊടുക്കാൻ വേണ്ടിയാണ് അയാൾ വന്നിരിക്കുന്നത്. 2000 പേർക്കുള്ള കാറ്ററിംഗ് ഒക്കെ നമ്മളിവിടെ നടത്തുന്നുണ്ട്. അങ്ങനെ അഞ്ജുവിന് നല്ലൊരു ബിസിനസ് കിട്ടിയിരിക്കുകയാണ്. അതായത് അഞ്ജുവിനോട് ചോദിക്കുകയാണ് ഒരു 1000-2000 പേരെടുത്ത് നമുക്ക് കാണും, അത്തരത്തിലുള്ള ഒരു ഓർഡർ ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിക്കുമ്പോൾ ശിവൻ അഞ്ജുവിനോട് ചോദിക്കുകയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ മുതലാളി ചോദിക്കുന്നുണ്ട് താനെന്തിനാണ് ഇവരോട് അഭിപ്രായം ചോദിക്കുന്നത്. താൻ എന്റെ മുതലാളി ചോദിക്കുമ്പോൾ അതെന്റെ വൈഫാന്ന് പറയുകയാണ്. അപ്പോൾ മുതലാളി ചോദിക്കും, അപ്പോൾ അഞ്ജലി ആ ഒരു ഓർഡർ നമുക്ക് ചെയ്തു തരാൻ പറ്റുമെന്ന് ചോദിക്കും. ആ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എമൗണ്ട് എത്രയാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഒരു ഊണിന് 300 രൂപ ചാർജ് ചെയ്യുന്ന ഒരാൾക്ക് ഡിസ്കൗണ്ട് ഇടക്കിയിട്ട് ചെയ്തു തരാമെന്ന് പറയുകയാണ്. അതിനുശേഷം 50,000 രൂപ അഡ്വാൻസ് ആയിട്ട് അപ്പോൾ തന്നെ അഞ്ജലിക്ക് എഴുതി കൊടുക്കുകയാണ്. അതുകൊണ്ട് അവർ രണ്ടുപേരും വലിയ രീതിയിൽ സന്തോഷത്തോടെ നിൽക്കുകയാണ്. എന്തൊക്കെയാണ് നല്ലൊരു ബിസിനസ് കിട്ടിയ സന്തോഷത്തിലാണ് ശിവനും അഞ്ജലി. അതിനുശേഷം കാണാൻ സാധിക്കുന്നത് ഹരിയും അപ്പുവിനെയാണ്. ഹരിയും അപ്പും അഡ്വർടൈസ്മെന്റ് കമ്പനിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് പുതിയൊരു ഓർഡറുമായിട്ട് വന്നിരിക്കുകയാണ്. അതാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണാൻ സാധിക്കുന്നത്. ഒരു പൊന്നൂസ് ജ്വല്ലറി എന്ന് പറയുന്ന ജ്വല്ലറിയുടെ ഉടമസ്ഥ വന്നിരിക്കുകയാണ്. തനിക്കൊരു പരസ്യം വേണമെന്ന് 50,000 രൂപ ബഡ്ജറ്റാണ് താൻ ഉദ്ദേശിക്കുന്നു. അതിനകത്ത് ഒരു സിനിമ നടിയെ വെച്ച് അവർ ആഡ് ചെയ്യണമെന്ന് പറയുകയാണ്. ഇത് കേട്ട് ഹരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നത് വിഷമിച്ചിരിക്കുകയാണ്. ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പറയുന്നത്. ഇത് കേട്ട് ഹരി ഉടൻ തന്നെ അപ്പുവായിട്ട് ആലോചിക്കുകയാണ്. അപ്പോഴാണ് അപ്പു പറയുന്നത് സിനിമാ നടിയെ വേണമെന്നല്ലോ, സിനിമാ നടിയാണെന്ന് പറഞ്ഞ് പറയും നടിയുടെ പേര് പറയായിരുന്നാൽ മതി. നീ ഹരികൃഷ്ണന്റെ ഹരിചന്ദ്രൻ എന്ന് പറഞ്ഞല്ലോ, ബിസിനസ് ഉയരങ്ങളിൽ എത്തണമെങ്കിൽ ഇത്തരം ചില കള്ളത്തരങ്ങളൊക്കെ കാണിക്കണമെന്ന് പറയുകയാണ് അപ്പു. ഇത് കേട്ടപ്പോൾ ഹരിക്ക് ദേഷ്യം വരികയാണ്. നീ നിന്റെ പപ്പയുടെ സ്വഭാവം കാണിക്കേണ്ടെന്ന് പറയുകയാണ്. പിന്നെ ഹരി അപ്പം തമ്മിൽ വഴക്കിടുകയാണ്. എന്നെ എന്തിനാ പിന്നെ നീ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു അപ്പു അങ്ങനെ പറഞ്ഞ് പോരാറൊക്കെയായിരുന്നു. ശരി നീ പറഞ്ഞ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുകയാണ്. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്വാതന്ത്ര്യം വീടാണ്. സ്വാതന്ത്ര്യം വീട്ടിൽ ദേവൂട്ടി സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. എന്തൊക്കെയുള്ള ആ ഒരു സമയത്താണ് ദേവൂട്ടിയെ പഠിപ്പിക്കുകയായിരുന്നു. ദേവിയടുത്തി പഠിപ്പിനൊക്കെ കഴിഞ്ഞ് അതിനുശേഷം സന്ധ്യ നമുക്ക് ചൊല്ലി ഇരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ദേവൂട്ടി അച്ഛൻ വരുന്നതായിട്ട് കാണുന്നത്, കാത്തുനിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ബാലൻ വരുന്നത്. ബാലനെ വരുന്നത് കണ്ടു അച്ഛന്ന് വിളിച്ച് ദേവൂട്ടി മുറ്റത്തേക്ക് ഓടിച്ചിരിക്കുകയായിരുന്നു. ബാലൻ മോളെ വാരി എടുക്കുകയായിരുന്നു. പിന്നീട് ബാലനോട് അവരുടെ കുശലം പറിച്ചിട്ടൊക്കെയായിരുന്നു സ്കൂളിൽ നടന്ന കാര്യങ്ങളൊക്കെയായിട്ട്. അങ്ങനെ സന്തോഷകരമായിട്ടുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തു നിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മികച്ച രീതി 5 വർഷങ്ങൾക്ക് ഇപ്പുറം മികച്ച സക്സസ്ഫുൾ ആയിട്ടുള്ള സ്വാതന്ത്ര്യം കൂടെ ഇനി ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്നത് കണ്ടുതന്നെ അറിയണം. എന്തൊക്കെയാണ് വരും ദിവസങ്ങളെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് റിവ്യൂസ് നിങ്ങൾക്ക് ആകുന്നതിന് അറിയാമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽബട്ടൺ കൂടി എനേബിൾ ചെയ്ത് തരാൻ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കാണാൻ സാധിക്കും.